പിന്നെ എനിക്ക് പറയാനുള്ളത്, കുറച്ചു പേരുടെയെങ്കിലും മനസ്സിൽ യൂട്യൂബിനെ കുറിച്ച് യൂട്യൂബ് ചെയ്യുന്നവരെ കുറിച്ച് ഒരു നെഗറ്റീവ് കമന്റ് ഞാൻ കുറച്ച് പേരുടെ കയ്യിൽ നിന്നൊക്കെ എനിക്ക് കേട്ടിട്ടുണ്ട്. അപ്പം വേറൊരു അഭിപ്രായം എനിക്കുള്ളത്, കുറേ പേർക്ക് യൂട്യൂബ് ചെയ്യുന്നത് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അതല്ലെങ്കിൽ യൂട്യൂബ് ചെയ്യുന്നത്, എന്നോട് കുറെ പേര് ഒന്ന് രണ്ട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇപ്പൊ വേറെ പണിയൊന്നും ഇല്ലല്ലോ അപ്പൊ പിന്നെ യൂട്യൂബ് ചെയ്യാല്ലേ, സമയം പോണ്ടേ അല്ലേ. ഞാനപ്പോ വേറെ പണിയില്ലാത്തവർക്കും സമയം പോകാത്തവർക്കും വേണ്ടിയിട്ടുള്ളതാണ് യൂട്യൂബ്. എനിക്കറിയില്ല, കാരണം യൂട്യൂബ് ചെയ്യുന്നവർക്ക് ഒരു പക്ഷെ അറിയാം യൂട്യൂബ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ്. നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്യണം, അത് കഴിഞ്ഞ് അതിന്റെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്യണം, പിന്നെ അത് എഡിറ്റ് ചെയ്തിട്ട് അതിലാവശ്യമുള്ള നമ്മൾ എഫക്ട്സ് കൊടുക്കണവരുണ്ടെങ്കിൽ എഫക്ട്സ് കൊടുക്കണം, അത് കഴിഞ്ഞ് അപ്ലോഡ് ചെയ്യണം. പണിയുണ്ട്, ശരിക്കും പണിയുണ്ട്. നമ്മൾ ഒരു വർക്ക് ചെയ്യാൻ പോവുകയാണെങ്കിൽ, എസ്പെഷ്യലി ഫോർ ഒരു വീട്ടമ്മയ്ക്ക് തീർച്ചയായിട്ടും നല്ല ഇരട്ടി പണിയാണ്. എളുപ്പമുള്ള കാര്യമില്ല. കാരണം വീട്ടമ്മ എന്ന് പറഞ്ഞാൽ എന്തായാലും മേക്കപ്പ് ഒക്കെ ചെയ്ത് നല്ല ഡ്രസ്സ് ഇട്ടിട്ടായിരിക്കില്ല വീട്ടിൽ നിൽക്കുന്നത്, ഒരു നൈറ്റിയൊക്കെ ഇട്ടിട്ടായിരിക്കും നിൽക്കുന്നത്. ആ വീട്ടമ്മ ഈ പണിയെല്ലാം കഴിഞ്ഞ് ഈ തിരക്കിന്റെ ഇടയിൽ ഓടി വന്ന് ഒരു ഡ്രസ്സൊക്കെ എടുത്തിട്ട് നല്ല മുടിയൊക്കെ നല്ല ചീകി നല്ല ഇതാക്കി വന്നിങ്ങനെ ഇരുന്ന് ഷൂട്ട് ചെയ്യാൻ ഇരിക്കുക എന്ന് പറയുന്നത് ഒട്ടും എളുപ്പമുള്ള പണിയില്ല, ഒട്ടും എളുപ്പമുള്ള ടാസ്ക് അല്ല. അപ്പോൾ എന്തുകൊണ്ട് ഞങ്ങൾ ഇതിൽ ഇറങ്ങിത്തിരിക്കുന്നു, ഞാൻ എന്തുകൊണ്ട് ഇറങ്ങിത്തിരിക്കുന്നു എന്നുള്ളത് വേണമെങ്കിൽ പറയാം. തീർച്ചയായിട്ടും ഫോർ റിലാക്സിങ്, അല്ലാതെ പൈസ മാത്രം ഉദ്ദേശിച്ചിട്ടോ സമയം കുറേ ബാക്കിയുള്ളത് കൊണ്ടോ ഒന്നുമല്ല. പല കാര്യങ്ങളും ചിലപ്പോൾ വീട്ടിൽ വരുന്നവർക്ക് മനസ്സിലാവും, പല കാര്യങ്ങളും ചിലപ്പോൾ വീട്ടിലവിടെ പെൻഡിങ് ആയിരിക്കും. പക്ഷെ ഒരുപാട് ജോലി ആഗ്രഹിച്ചിരുന്ന ഒരാളാണ് ഞാൻ, ജോലി ചെയ്തിരുന്ന ഒരാളാണ്, വർക്ക് പോയി ചെയ്തിരുന്ന ഒരാളാണ്. പിന്നെ പല പല കാരണങ്ങളാൽ വർക്ക് റിസൈൻ ചെയ്ത് വീട്ടിലിരിക്കുകയാണ്. അപ്പൊ വർക്ക് ചെയ്തിരുന്ന ഒരാൾ പെട്ടെന്ന് വീട്ടിലിരിക്കുമ്പോൾ ആൾക്ക് ഉണ്ടാവുന്ന കുറെ മെന്റൽ ഡിപ്രഷൻസ് ഉണ്ട്. അത് ഉണ്ടായിരുന്ന ഒരാളാണ് സത്യത്തിൽ ഞാൻ. കാരണം എനിക്ക് എന്തൊക്കെയോ ആവണം, ആരൊക്കെയോ ഒരു വലിയ ഡിസൈനർ ആവണം, ഒരു വലിയ വെബ് ഡിസൈനിങ്ങിൽ തന്നെ അങ്ങ് നല്ല ടോപ്പിലെത്തണം എന്നൊക്കെ ആഗ്രഹിച്ച് അതിനു വേണ്ടി ഒരുപാട് ശ്രമിച്ച് ഇരുന്ന ഒരാളാണ്. പക്ഷെ വീടും ഓഫീസും എല്ലാവർക്കും ഒരുപോലെ കൊണ്ടുനടക്കാൻ പറ്റിയെന്ന് വരില്ല. എനിക്ക് ഒന്നാമത് കുറച്ച് ഉള്ളേരിയാണ് എൻ്റെ. അവിടുന്ന് ഞാൻ വർക്ക് ചെയ്യുന്ന എൻ്റെ ഈ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തിരി നല്ലൊരു കമ്പനിക്ക് പോകണമെങ്കിൽ കുറച്ച് അധികം ട്രാവൽ ചെയ്യണം. അപ്പോൾ ട്രാവൽ ചെയ്ത് തിരിച്ചു വന്ന് പിന്നെ വീട്ടിലെ കാര്യങ്ങൾ നോക്കുക, എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ എനിക്ക് ഇത്തിരി അധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ റിസൈൻ ചെയ്തത്. അപ്പോൾ എനിക്ക് രണ്ടും കൂടി മാനേജ് ചെയ്യാൻ പറ്റാണ്ട് വന്നപ്പോൾ, എസ്പെഷ്യലി ട്രാവലിംഗ് അധികം ഇല്ലെങ്കിൽ ഞാൻ എങ്ങനെയാലും മാനേജ് ചെയ്ത് പോയേനെ. പക്ഷെ ട്രാവലിംഗ് എനിക്ക് ഒട്ടും പറ്റുന്നില്ല. ട്രാവൽ ചെയ്ത് കഴിഞ്ഞ് വന്ന് അത് 1-2 മണിക്കൂറൊക്കെ ട്രാവൽ ചെയ്യണം, ഏർലി മോർണിംഗ് എണീക്കണം, ലേറ്റ് നൈറ്റ് ആവും കിടക്കാൻ. അപ്പൊ എല്ലാം കൂടെ ഭയങ്കര ഇങ്ങനെ സ്ട്രെസ്ഡ് ലൈഫാണ്. അപ്പൊ ലൈഫ് എന്നത് ഇത്രയും സ്ട്രെസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോയാൽ അല്ലാണ്ട് തന്നെ അസുഖങ്ങളാൽ ഒരു രൂപമാണ് എൻ്റെ. ഇത്രയും സ്ട്രെസ്ഡ് ആയിട്ട് മുന്നോട്ട് പോവുക എന്ന് പറയുന്നത്, ഞാൻ മാത്രമാണ് സ്ട്രെസ് അടിക്കുന്നെങ്കിൽ കുഴപ്പമില്ല, അത് എല്ലാവരെയും, വീട്ടിലുള്ളവരെയും എല്ലാവരെയും മോനെയും ഒക്കെ ബാധിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഇങ്ങനൊരു തീരുമാനമെടുത്തത്, ജോലി റിസൈൻ ചെയ്യാം. പക്ഷെ ഈ ജോലി റിസൈൻ ചെയ്തപ്പോൾ വീട്ടിൽ മറ്റുള്ളവരുടെ സ്ട്രെസ് എല്ലാം മാറിയിട്ടുണ്ടാവും, പക്ഷെ എനിക്ക് സ്ട്രെസ് കൂടി. പേഴ്സണലി ഞാൻ വളരെയധികം സ്ട്രെസ്ഡ് ആയി. എനിക്കിങ്ങനെ ഞാൻ ഒട്ടും ഹാപ്പി അല്ലായിരുന്നു, ഉള്ളിൽ ഒട്ടും ഹാപ്പി അല്ല. കാരണം ഞാൻ ആഗ്രഹിച്ചിരുന്ന എൻ്റെ എല്ലാ ഡ്രീമിൽ നിന്നും ഞാൻ കൊട്ടിയടക്കപ്പെട്ടു. എനിക്കൊരു ഒരു പൊട്ട് വാങ്ങണമെങ്കിൽ എനിക്ക് പൊട്ട് വാങ്ങിത്തരാൻ മടിയുള്ള ആളായൊന്നും അല്ല, ആ രീതിയിൽ എടുക്കരുത്. പക്ഷെ നമ്മളെല്ലാവരും ഇൻഡിപെൻഡന്റ് ആവാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനും ഫിനാൻഷ്യലി ആണെങ്കിലും എല്ലാം ഒരു ഡിപ്പെൻഡിങ് നേച്ചർ ആവേണ്ടി വരുമ്പോൾ അത് എനിക്കൊരുപാട്, എൻ്റെ വീട്ടിലേക്ക് ഒരു 100 രൂപ കൊടുക്കണമെങ്കിൽ അതൊരു ചോദിച്ചിട്ട് കൊടുക്കണം അല്ലെ. അപ്പൊ അതൊക്കെ ഒരു ബുദ്ധിമുട്ട്, ഒരു വിഷമം ഒക്കെ ഫീൽ ചെയ്ത് തുടങ്ങി. അങ്ങനെ ഒരു ഡിപ്രഷൻ ഒക്കെ ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു എനിക്ക്. തീർച്ചയായിട്ടും അതിൽ നിന്നൊക്കെ ഒരു വലിയൊരു റിലാക്സ്ഡ് ആണ് യൂട്യൂബ് എന്നത്. എന്നാൽ യൂട്യൂബ് ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് യൂട്യൂബ് ചാനൽ, വെബീസ് എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനൽ ചെയ്യുന്നുണ്ട്. അപ്പൊ എനിക്കത് അപ് ടു ഡേറ്റ് ആവുക എന്നുള്ളതാണ് എൻ്റെ പ്രധാന ലക്ഷ്യം. അപ്പൊ ഞാൻ ഞാൻ ചെയ്തിരുന്നതുമായിട്ട് ഇപ്പൊ ഒരു കൊല്ലത്തെ ഗ്യാപ്പ് വന്നപ്പോ തന്നെ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പൊ അതിന് പഠിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്, അല്ലാതെ ഞാൻ വെറുതെ ആരുടെയൊക്കെയോ കണ്ട് എന്തൊക്കെയോ ചെയ്തിട്ടല്ല. ഞാൻ പുതിയ ഓരോ ചാനലുകൾ കണ്ടിട്ടാണെങ്കിലും ആ സോഫ്റ്റ്വെയർ ഇരുന്ന് പഠിച്ച് അതിൽ അപ്ഡേഷൻസ് വന്നത് മനസ്സിലാക്കി അത് ഞാൻ സ്വയം ചെയ്ത് നോക്കിയിട്ടാണ് ഞാൻ പിന്നെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിന് ബുദ്ധിമുട്ടൊന്നും ഇല്ലേ? വെറുതെ ഇരിക്കണോണ്ട് ചെയ്യാൻ പറ്റണേണോ? എനിക്ക് വെറുതെ ഇരുന്ന്
സീരിയൽ കാണാമല്ലോ. ഇത് ആർക്ക് വേണ്ടിയിട്ടാന്ന് വെച്ചാൽ ആർക്കും വേണ്ടിയിട്ടല്ല, ഞാൻ പറഞ്ഞു സെൽഫ് സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടാണ്. അപ്പോ പക്ഷെ എല്ലാവരുടെയും ചിലരുടെയൊക്കെ കമന്റ്സ് കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഫീൽ ചെയ്യും, യൂട്യൂബ് ഇത്ര ഈസി മെത്തേഡായിട്ട് എല്ലാവരും എടുക്കുന്നത് എന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല. യൂട്യൂബ് ചെയ്യുന്ന ഒരാളും അത് പറയില്ല. കാരണം യൂട്യൂബ് ചെയ്യാൻ നല്ല പണിയുണ്ട്. നല്ല പണിയുണ്ടെന്ന് പറഞ്ഞാൽ എഡിറ്റ് ചെയ്യാനും ഷൂട്ട് ചെയ്യുന്നതിന് തന്നെ വളരെ കാം ആൻഡ് ക്വയറ്റ് അറ്റ്മോസ്ഫിയർ ആവാന്നൊക്കെ പറയുന്നത് എളുപ്പമുള്ള കാര്യമില്ല. ഒരുമാതിരി എല്ലാ വീട്ടിലും 24 മണിക്കൂർ എന്നുള്ള രീതിയിൽ TV ഓൺ ആയിരിക്കും. പിന്നെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ കിട്ടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളതല്ല. അപ്പോ ഷൂട്ട് ചെയ്യാന്ന് പറയുന്നതും ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്, ഡബ് ചെയ്യുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. അത് ഏത് കാണിക്കുകയാണെങ്കിലും, ഈവൻ ക്രാഫ്റ്റ് കാണിക്കുമ്പോൾ പോലും എന്തെങ്കിലും ഒരു ഡയലോഗ് അതിൽ പറയുന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ പാടാണ്. ആരും ഇല്ലാത്ത സമയം, ചിലപ്പോൾ ലേറ്റ് നൈറ്റ് ആയിട്ട് എല്ലാവരും ഉറങ്ങുന്ന സമയത്തൊക്കെയാണ് ഇത് ഷൂട്ട് ചെയ്യേണ്ടി വരുന്നത്. അപ്പൊ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. ആരും നിർബന്ധിച്ചിട്ടല്ല. ആർക്ക് വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ എനിക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. തീർച്ചയായിട്ടും സെൽഫ് സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടാണ്. അപ്പോ പക്ഷെ എനിക്ക് പറയാനുള്ളത് ഇതാണ്, സമയം പോകാത്തത് കൊണ്ടോ അല്ലെങ്കിൽ വെറുതെ ഇരുന്ന് ബോറടിച്ചിട്ടോ ചെയ്യുന്നതല്ല. നമ്മൾ എന്തൊക്കെയോ ആവണം എന്ന് ആഗ്രഹിച്ചിട്ട് ആകാൻ പറ്റാത്തതിന്റെ ഒരു വിഷമം എല്ലാ വീട്ടമ്മമാർക്കും വേണ്ടിയിട്ട്. ഒരു പക്ഷെ ഞാൻ എനിക്ക് മാത്രമാണ് ഈ വക പ്രശ്നങ്ങൾ എന്ന് വിചാരിച്ച് സംസാരിച്ചിട്ടുള്ള ഒരുമാതിരിപ്പെട്ട വീട്ടമ്മമാർക്കൊക്കെ ഉള്ളിന്റെ ഉള്ളിൽ അവരോട് ചോദിച്ചാൽ, അന്ന് അത്രയൊക്കെ പഠിച്ചിരുന്നു, ലേറ്റ് നൈറ്റ് ഇരുന്ന് പഠിച്ചിരുന്നു, രാവിലെ എണീറ്റ് കുത്തിയിരുന്ന് പഠിച്ചിരുന്നു, ഇപ്പൊ എന്തിനായിരുന്നു അതൊക്കെ എന്നൊക്കെ തോന്നിപ്പോണു. അതല്ലെങ്കിൽ ഒരുപാട് ഡ്രീം ചെയ്തിരുന്നു, അങ്ങനെ ആവണം ഇങ്ങനെ ആവണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷെ ഒന്നും ആവാൻ പറ്റിയില്ല എന്ന് പറയുന്ന ഒരു 90% വീട്ടമ്മമാരും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഞങ്ങളെപ്പോലുള്ള കുറച്ചു പേർക്ക് ഇതൊരു ആശ്വാസമാണ്. ജോലിയുള്ളവർക്ക് ഒരുപക്ഷെ ഞങ്ങളോട് പുച്ഛം തോന്നാം, യൂട്യൂബ് ചെയ്യുന്നത് വളരെ ഈസി മെത്തേഡ്, വീട്ടിലിരിക്കുന്നു, വെറുതെ ഇരിക്കുന്നു, സമയം പോകുന്നത് കൊണ്ട് ചെയ്യുന്നു എന്നൊക്കെ തോന്നാം. പക്ഷെ ഇത് സമയം കളയാൻ വേണ്ടിയോ ഒരുപാട് സമയം ഉള്ളത് കൊണ്ടോ ചെയ്യുന്നതല്ല. ശരിക്കും ജോലിയുള്ളവരെക്കാളും പണി വീട്ടമ്മമാർക്കാണെന്നാണ് എൻ്റെ അനുഭവം. ഞാൻ രണ്ടും അനുഭവിച്ച ഒരാളാണ്. ജോലിക്ക് പോയിരുന്നപ്പോ എല്ലാവരും ഒരുപോലെ നമുക്ക് വേണ്ടിയിട്ട്, എല്ലാവരും ഒരുപോലെ വീട്ടില് ഒന്ന് ഓർഡർ ആകും അല്ലെ. കാരണം ഒരാൾ ജോലിക്ക് പോവാണ്, അപ്പൊ മാക്സിമം എല്ലാവരും. പക്ഷെ ജോലിക്ക് പോകാണ്ടിരുന്നാലോ ഒരു 90% പണി ഈ പറയുന്ന ഒരൊറ്റ ആളുടെ മേലിലാവും. അത് എല്ലാ വീട്ടിലും ഒരുമാതിരി അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോ അത്ര എളുപ്പമുള്ള ഒരുപാട് സമയം ഉള്ളതുകൊണ്ട് സമയം ബോറടിച്ചിട്ട് ചെയ്യുന്ന പണിയൊന്നും അല്ല ഇത്. ഞങ്ങൾ ഒരുപാട് സഫർ ചെയ്യുന്നുണ്ട്. സഫർ ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ആരും നിർബന്ധിച്ചിട്ടല്ല, സെൽഫ് സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടാണ്. നമുക്ക് ഒന്നും എത്താൻ പറ്റിയിട്ടില്ല എന്നുള്ള ഒരു തോന്നൽ അല്ലെങ്കിൽ ഒരു വിഷമം സ്വയം മാറ്റാനെങ്കിലും ഒരാൾ വിളിച്ചിട്ട് നന്നാവുന്നുണ്ട് കേട്ടോ എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതല്ലാതെ ഇരുന്ന് ബോറടിച്ചിട്ട് ചെയ്യുന്ന പണിയല്ല. അതുപോലെ ഒരുപാട് പൈസ കിട്ടുന്ന പ്രതീക്ഷിച്ചിട്ടുമല്ല. എൻ്റെ ചാനൽ, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഞാൻ ഹൈഡ് ചെയ്ത് വെച്ചിട്ടൊന്നുമില്ല. എത്ര പേരുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ അതിൽ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. അതുകൊണ്ട് ഒന്നും കിട്ടാൻ പോകുന്നില്ല. പിന്നെ ഞാൻ എല്ലാ മാസവും ഇടുന്നത് തീർച്ചയായിട്ടും കിട്ടി തുടങ്ങിയാൽ എനിക്ക് ഹാപ്പിയാവും. ഹാപ്പി അല്ല എന്നല്ല പറയുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞു, സെൽഫ് ഇൻഡിപെൻഡന്റ് ആവാൻ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അത് ഫിനാൻഷ്യലി ആയാലും എല്ലാം നമ്മൾ ഇൻഡിപെൻഡന്റ് ആവാൻ നമ്മൾ ആഗ്രഹിക്കുന്നവർ തന്നെയാണ്. പക്ഷെ ഇപ്പൊ അത് പ്രതീക്ഷിച്ചിട്ടല്ല, ഒരുപാട് സമയം ഇരിക്കുന്നത് കൊണ്ടും അല്ല, സെൽഫ് സാറ്റിസ്ഫാക്ഷന് വേണ്ടി തന്നെയാണ്. ജോലിക്ക് പോകാൻ പറ്റാത്തതിന്റെ വിഷമം ഒരു 2-3 മണിക്കൂർ അല്ലെങ്കിൽ 3-4 മണിക്കൂർ ഈ യൂട്യൂബ് ചെയ്യുന്നതിന്റെ പേരിൽ മാത്രം 4:30 എണീക്കേണ്ടി വരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് തോന്നുന്നു ജോലിക്ക് പോകുമ്പോൾ ഞാൻ അത്രയും സാക്രിഫൈസ് ചെയ്തു വന്നിട്ടില്ല. പക്ഷെ അപ്പൊ പിന്നെ എന്നാ ജോലിക്ക് പോയിക്കൂടെ എന്ന് ചോദിക്കുന്നവരുണ്ടാകാം. അതിന് 2-3 റീസൺസ് ഉണ്ട് ഞാൻ ജോലിക്ക് പോകാത്തതിന്. അത് രാവിലെ എണീക്കുന്ന ഒരു പ്രശ്നം മാത്രമല്ലല്ലോ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ജോലിക്ക് പോകാത്തത്. അതല്ലെങ്കിൽ ശരിക്കും രാവിലെ ഞാൻ ജോലിക്ക് പോകാൻ ഒരു 4:30 എനിക്ക് സുഖമായിട്ട് പോവാം. 4:30 ഞാൻ എണീക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് വേണമെങ്കിൽ പണികളെല്ലാം തീർത്ത് ഒരു 7:30 ആകുമ്പോഴത്തേക്കും എനിക്ക് സുഖമായിട്ട് റെഡി ആയിട്ട് ജോലിക്ക് പോകാം. പക്ഷെ ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ പിന്നെയും പെൻഡിങ് വരും എന്നുള്ളത് കൊണ്ട് വീട്ടിലൊരു അന്തരീക്ഷം ഒരു സ്മൂത്ത് ആവണമെങ്കിൽ ഞാൻ ജോലിക്ക് പോകാതിരിക്കുന്നതാണ് എന്ന് തോന്നിയത് കൊണ്ടുമാണ്. ഒരുപക്ഷെ മോൻ വലുതായി ഇതാകുമ്പോൾ ഞാൻ ചിലപ്പോൾ ട്രൈ ചെയ്യുമായിരിക്കാം. എൻ്റെ കുറെ നാളായിട്ട് പറയണം എന്ന് ആഗ്രഹിച്ച ഒരു ടോപ്പിക്കാണിത്. കാരണം എൻ്റെ മനസ്സിൽ ഇങ്ങനെ ചിലരുടെയൊക്കെ കമന്റ് കേൾക്കുമ്പോ അപ്പൊ അങ്ങനെ ഒരുപാട് പേര് അങ്ങനെ പറഞ്ഞപ്പോ മനസ്സിലൊരു സമയം പോകാൻ വേണ്ടി അല്ലെങ്കിൽ സമയം ഒരുപാട് ബാക്കിയുള്ളത് കൊണ്ട് ചെയ്യുന്നതാണോ? അങ്ങനെയാണെങ്കിൽ എനിക്കൊരു 6 മണി വരെ കിടന്നുറങ്ങി പിന്നെ കിട്ടുന്ന സമയം എടുത്താൽ പോരെ. അതല്ല, ഞാൻ ശരിക്കും ഇതിനു വേണ്ടി എഫേർട്ട് എടുക്കുന്നുണ്ട്. 4:30 എണീറ്റിട്ട് ഇതിനു വേണ്ടി തന്നെ ശരിക്കും എഫേർട്ട് എടുക്കുന്നുണ്ട്. അപ്പോ അതൊരു സമയം കൊല്ലലല്ല, അല്ലെങ്കിൽ സമയം കളയാൻ വേണ്ടി ചെയ്യുന്ന എന്തൊക്കെയോ കാട്ടിക്കൂട്ടലല്ല. അത് മനസ്സിലാക്കാൻ പറ്റുന്നവർ മനസ്സിലാക്കുക അല്ലെ. ലോകത്ത് എല്ലാവർക്കും ഇങ്ങനെ പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണം എന്നുള്ളവരുണ്ടാവും.
പക്ഷെ എനിക്കൊന്ന് തുറന്ന് പറയണമെന്ന് തോന്നി. ഒരുപാട് വീട്ടമ്മമാരുണ്ട് ഇതുപോലെ. യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ഒരു ആത്മസംതൃപ്തി കിട്ടുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ട്. അത് മനസ്സിലാക്കാൻ പറ്റുന്നവർ മനസ്സിലാക്കുക, ഇല്ലെങ്കിൽ വിട്ടേക്കുക. ഞാൻ ജസ്റ്റ് പറഞ്ഞു മാത്രം. ബൈ. അടുത്ത എപ്പിസോഡിൽ കാണാം.